Hi children, welcome back to history class. Today we want to discuss about a new chapter, development of the first empire. Chapter 8, development of the first empire. Okay, all of you look at textbook, Don't Waste Time. In this chapter, you are studying how the Mahajanapada or Magadha became the center of India's first empire. Namal ee chapter lode padikkan ponathu Mahajanapada of Magadha. Adu engeyaanu oru first ethum important aayittulla oru empire aayittu साम्राज्यम राजवंशम डिस्कस मगध नॉट ओनली एस्टैब्लिश्ड कंट्रोल ओवर दि अदर महाजनपद बट ऑलसो ड्रू ट्रिब्यूट फ्रॉम द रिमोट रीजियंस बियॉन्ड द महाजनपदास लिसन मगध नॉट ओनली एस्टैब्लिश्ड कंट्रोल ओवर द अदर महाजनपदास मतलब महाजनपदास कंट्रोल एस्टैब्लिश स्टार्ट But also drew tribute from remote regions. इतनी चेहरा बुद्धिमुट्टल लड़तों ना का tribute है ना tax कलक्टी है दिलो. Then beyond the Mahajanapada, it thus became the center of an empire whose military strength was acknowledged by all and nobody dared to challenge it. मगधेरे प्रत्येक दे इन बार ना कल military strength है ना तो उन्हें ना आर कुन देना देने challenge ही है ना इला आर कुन देना देने बेल्ली बेल्ली क्या ना इस आर के Like many other kingdoms and empires, the empire of Magadha was established by a dynasty. Like many other kingdoms and empires, मतलब राज्यते पोले, अलग ले empire ते पोले, साम्राज्यते पोले नोका अंगिल. The empire of Magadha was established by a dynasty. अदेंदाय मारे, उरी dynasty मारे. Dynasty means राजवंश. Okay. Then that is. A series of rulers belonging to the same family. Dynasty and Vana, a series of rulers belonging to the same family. One Rajavamsha, one Kudumbathi Petitullavar, one family Petitullavar, one Tudrachiyamayittulla Bharanadhikarikalayittu Varyanengil. Avar adhinaanu nammal endu parayunnathu. Dynasty endu parayunnathu. Please underline that. A series of rulers belonging to the same family. This dynasty is known as the Maurya dynasty. എന്ത് പേരിലാണ് അറിയപ്പെട്ടിട്ടുള്ളത്? Maurya dynasty. The Mauryan empire began to take shape shortly after an invasion by Alexander the Great who came from Macedonia near Greece. Okay. ഈസിനടുത്തുള്ള മാസിഡോണിയ എന്ന് വന്നിട്ടുള്ള അലക്സാണ്ടർ ദി ഗ്രേറ്റ് അദ്ദേഹമാണ് ഈ മൗര്യൻ എംപയർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അതിനൊരു ഷേപ്പ് നൽകിയിട്ടുള്ളത് രൂപം നൽകിയിട്ടുണ്ടായിരുന്നത് അലക്സാണ്ടർ ദ ഗ്രേറ്റ് ആണ് But then we want to discuss about Alexander's invasion. Alexander the Great. You want to Alexander? Okay. Then here we want to discuss about Alexander's invasion. അദ്ദേഹത്തിന്റെ ആഗമനം എവിടേക്ക് വന്നിട്ടുള്ളത് അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Alexander the Great of Macedonia invaded northwestern India in the 4th century BC. Adaham nen invade edittullathu 4th century BC ilayirunnu. Okay. When Nandas were ruling over Magadha. Aa samayathe aarannathu varnadhikari undayirunnathu Nanda rulerayirunnu. He conquered some small kingdom and reached the river Bees. Nan adaham endanu cheru cheriya rajyangalokke keezhadakki kondu River Bees, Bees nadi dalthu arigetti. He could not advance beyond the Bees because his tired soldiers were afraid to face the war elephant of the mighty Magadhan army. Alexander decided to return. Na Bees river nadathile pathi nadathinte soldiers alle army okka aaga tired aayi. Pinnide listen, he could not advance beyond the Bees because His tired soldiers were afraid to face the war elephants of the mighty Magadhan army. Magadhan army ki munbil oru pakshe pidichu nilkan aavilla. Adhathinte soldiers okke pattanakkarokke aage bhadanmare valare kshinitharayi. Adondu thanne thanikku ini oru vijayam kaivarikkan kazhiyilla ennu thoniyappol Alexander enthu thirumanichu thirichu povanayittu thirumanichu.
അലക്സാണ്ടർ ഡിസൈഡഡ് ടു റിട്ടേൺ അദ്ദേഹം തിരിച്ചു പോകാനായിട്ട് തീരുമാനിച്ചു ബിഫോർ ലീവിംഗ് ഇന്ത്യ അലക്സാണ്ടർ ഇൻസ്റ്റാൾഡ് ഗ്രീക്ക് ഗവർണേഴ്സ് ഇൻ ദ കോൺക്വേർഡ് ടെറിട്ടറീസ് ഇൻ നോർത്ത് വെസ്റ്റേൺ ഇന്ത്യ അലക്സാണ്ടേഴ്സ് ഇൻവാഷൻ പേർഡ് ദ വേ ഓഫ് ദ റൈസ് ഓഫ് ദ മൗര്യാസ് അങ്ങനെ അലക്സാണ്ടർ തിരിച്ച് ഗ്രീക്കിൽ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ അദ്ദേഹം എന്ത് ചെയ്തു ഇവിടെ കുറച്ച് പേരെ ഗ്രീക്ക് ഗവർണേഴ്സിനെ അദ്ദേഹം ആക്രമിച്ച് കീഴടക്കി അല്ലെ കോൺകറിങ് അല്ലെ കോൺകാർഡ് ആയിട്ടുള്ള ടെറിട്ടറീസിലൊക്കെ ഗ്രീക്ക് ഗവർണേഴ്സിനെ അല്ലെങ്കിൽ ഭരണാധികാരികളെ അപ്പോയിൻറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം തിരിച്ചു പോകുന്നത് അലക്സാണ്ടേഴ്സ് ഇൻവാഷൻ പ്രോഡ് ദ വേ ഓഫ് ദ റൈസ് ഓഫ് ദ മൗര്യാസ് അങ്ങനെ മൗര്യന്മാർക്ക് വഴി ഒരുക്കി കൊടുത്തിട്ടാണ് അലക്സാണ്ടർ പോകുന്നത് കാരണം അദ്ദേഹം ചെറിയ ചെറിയ കിങ്ഡമൊക്കെ അറ്റാക്ക് ചെയ്ത് അല്ലെ കോൺകർ ചെയ്തിട്ടായിരുന്നു അവിടെ എത്തിച്ചു തന്നിട്ടുണ്ടായിരുന്നത് അപ്പോൾ അദ്ദേഹം ആക്രമിച്ച് കീഴടക്കിയ ഏരിയകളൊക്കെ ഓരോരുത്തരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടാണ് അദ്ദേഹം തിരിച്ചു പോയത് ആരെയെന്ന് അവിടെയൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളത് അല്ലെ ഇത് ആർക്ക് വഴിയൊരുക്കിയിരുന്നു ദ മൗര്യൻ എംപയർ ഓക്കെ അപ്പൊ ദെൻ വി വാണ്ട് ടു ഡിസ്കസ് അബൌട്ട് ദ മൗര്യൻ എംപയർ വാട്ട് ഇസ് ദ നെക്സ്റ്റ് ടോപ്പിക് മൗര്യൻ എംപയർ ദ മൗര്യൻ എംപയർ ഫൗണ്ടേഷൻ അറൌണ്ട് ദ ടൈം ഓഫ് അലക്സാണ്ടേഴ്സ് ഇൻവാഷൻ One of the Nanda rulers, who was unpopular for his cruelty, forced Chandragupta, a brave warrior of the Maurya tribe, to leave Magadha. Chandragupta took refuge in northwestern India. Here he met the wise Brahmin Chanakya, also called Kaudilya. Chanakya was the author of Arthashastra, a book about how a government should be run. Listen, now here we discuss about the foundation of മൗര്യ എംപയർ അല്ലേ മൗര്യ എംപയർ എങ്ങനെയാണ് ഇവിടെ അടിത്തറ പാകിയത് അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ഇവിടെ അവരുടെ എംപയർ സ്റ്റാർട്ട് ചെയ്തത് അറൌണ്ട് ദ ടൈം ഓഫ് അലക്സാണ്ടേഴ്സ് ഇൻവാഷൻ വൺ ഓഫ് ദ നന്ദ റൂളേഴ്സ് വാസ് അൺപോപ്പുലർ ഫോർ ഹിസ് ക്രൂവൽറ്റി അല്ലേ അൺക്രൂവൽറ്റിയിലൊന്ന് അൺപോപ്പുലർ ആവാത്തൊരു നന്ദ റൂളറായിരുന്നു ഹി ഫോഴ്സ് ടു ചന്ദ്രഗുപ്ത എ ബ്രേവ് വാരിയർ ഓഫ് ദ മൗര്യ ട്രൈബ് അദ്ദേഹം എന്ത് ചെയ്തു നിർബന്ധിതനായി ചന്ദ്രഗുപ്ത എന്ന് പറയണം വളരെ എന്താണ് പറഞ്ഞിട്ടുള്ളത് പ്രശസ്തിയായിട്ടുള്ള ഒരു യോദ്ധാവായിരുന്നു ടു ലീവ് മഗധ ചന്ദ്രഗുപ്ത ടുക്ക് റെഫ്യൂജ് ഇൻ നോർത്ത് വെസ്റ്റേൺ ഇന്ത്യ എന്നിട്ട് നോർത്ത് വെസ്റ്റേൺ ഇന്ത്യയിലെ ഭരണാധികാരിയായിട്ട് ആര് മാറി ചന്ദ്രഗുപ്ത ഹിയർ ഹി മെറ്റ് ദ വൈസ് ബ്രാഹ്മൺ ചാണക്യ അവിടെ വെച്ച് അദ്ദേഹം വളരെ ബുദ്ധിമാനായിട്ടുള്ള ഒരു ബ്രാഹ്മണനായിട്ടുള്ള ചാണക്യനെ പരിചയപ്പെട്ടു ഹി ഓൾസോ കാൾഡ് കൗഡില്യ ചാണക്യൻ്റെ മറ്റൊരു പേരായിരുന്നു കൗഡില്യ എന്ന് ചാണക്യ വാസ് ദ ഓദർ ഓഫ് അർത്ഥശാസ്ത്ര അർത്ഥശാസ്ത്ര എന്ന ഫേമസ് ആയിട്ടുള്ള വർക്ക് ചാണക്യൻ എഴുതിയിട്ടുണ്ടായിരുന്നതാണ് അർത്ഥശാസ്ത്ര എ ബുക്ക് എബൌട്ട് ഹൗ എ ഗവൺമെൻറ് ഷുഡ് ബി റൺ അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് ഒരു ഗവൺമെൻറ് ഭരണം നടത്തേണ്ടത് അപ്പോൾ ചന്ദ്രഗുപ്ത കൗഡില്യനെ പരിചയപ്പെട്ടു കൗഡില്യൻ്റെ മറ്റൊരു പേരെന്തായിരുന്നു ചാണക്യ അദ്ദേഹത്തിൻ്റെ ഒരു ഫേമസ് വർക്ക് അല്ലെ അദ്ദേഹത്തിൻ്റെ ഒരു ഫേമസ് ബുക്കായിരുന്നു അർത്ഥശാസ്ത്രം എന്തായിരുന്നു അർത്ഥശാസ്ത്രേന ഉണ്ടായിരുന്നത് ഹൗ എ ഗവൺമെൻറ് ഷുഡ് ബി റൺ എങ്ങനെയാണ് ഒരു ഗവൺമെൻറ് ഭരണം നടത്തേണ്ടത് എന്നുള്ള കാര്യം ഇൻക്ലൂഡ് ചെയ്തിരുന്നു വിത്ത് ചാണക്യാസ് ഹെൽപ്പ് ചന്ദ്രഗുപ്ത ഓവർ ത്രൂ ദ നന്ദാസ് ആൻഡ് എസ്റ്റാബ്ലിഷ് ദ മൗര്യ ഡൈനാസ്റ്റി ഇൻ 321 BC അങ്ങനെ ചാണക്യൻ്റെ സഹായത്തോടുകൂടി ചന്ദ്രഗുപ്തൻ എന്ത് ചെയ്തു ഓവർ ത്രൂ ചെയ്തു ആരെയാണ് അവിടെ നിന്ന് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നത് നന്ദാസിനെ ആൻഡ് എസ്റ്റാബ്ലിഷ്ഡ് ദ മൗര്യ ഡൈനാസ്റ്റി ഇൻ 321 BC അങ്ങനെ എന്ത് ചെയ്തു 321 BC ആയപ്പോൾ അവരവിടുത്തെ ഭരണാധികാരികളായിട്ട് മാറി ദ മൗര്യാസ് ഹാഡ് ദെയർ ക്യാപിറ്റൽ അറ്റ് പാടലിപുത്ര അവരെന്ത് ചെയ്തു അവരുടെ തലസ്ഥാന നഗരിയോട് സെലക്ട് ചെയ്തിട്ടുള്ളത് പാടലിപുത്രയാണ് ദ ത്രീ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് റൂളേഴ്സ് ഓഫ് ദെയർ ഡൈനാസ്റ്റി വർ ചന്ദ്രഗുപ്ത മൗര്യ ആൻഡ് ഹിസ് സൺ ബിന്ദുസാര ആൻഡ് ബിന്ദുസാര സൺ അശോക ഇങ്ങനെ അവരവരുടെ ക്യാപിറ്റലായിട്ട് പാടലിപുത്രയെ സെലക്ട് ചെയ്തു മൗര്യ ഡൈനാസ്റ്റിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ത്രീ റൂളേഴ്സ് ആയിരുന്നു ചന്ദ്രഗുപ്ത മൗര്യ ആൻഡ് ഹിസ് സൺ ബിന്ദുസാര ബിന്ദുസാര സൺ അശോക ഓക്കെ ചന്ദ്രഗുപ്ത മൗര്യ അദ്ദേഹത്തിൻ്റെ മകൻ ബിന്ദുസാര ബിന്ദുസാരയുടെ മകൻ അശോക ഓക്കെ ഹിയർ
Now here we understood three important rulers, that is Chandragupta Maurya, Bindusara and Ashoka. Then we want to discuss about expansion of territories. ഇങ്ങനെയാണ് ഇവിടെ ഓരോ ടെറിട്ടറീസ് ഓരോ പ്രവിശ്യകൾ ഓരോ ഏരിയകൾ എക്സ്പാൻഡ് ചെയ്ത് വ്യാപിപ്പിച്ചത് ചന്ദ്രഗുപ്ത കോൺക്വേർഡ് ദ ടെറിട്ടറീസ് കവറിംഗ് മോഡേൺ അഫ്ഗാനിസ്ഥാൻ ഫ്രം ദെയർ ഗ്രീക്ക് റൂളർ സെലൂസസ് നിക്കേതർ ചന്ദ്രഗുപ്ത കോൺക്വേർഡ് ദ ടെറിട്ടറീസ് കവറിംഗ് മോഡേൺ അഫ്ഗാനിസ്ഥാൻ ചന്ദ്രഗുപ്ത എവിടെയൊക്കെയാണ് കോൺക്വർ ചെയ്തിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ കീഴടക്കിയിട്ടുള്ള ഏരിയാസ് ആയിരുന്നു മോഡേൺ അഫ്ഗാനിസ്ഥാൻ from their Greek ruler Seleucus Nicator. Seleucus Nicator's kayil ninnu modern Afghanistan aanu adheham pidichedukkiyathu. Seleucus later sent his envoy Megasthenes to Padaliputra. Adheham endu thanne thoodane adayathu Megasthenesine Padaliputrayilekku aichu. Megasthenes wrote an account of his experiences in India. Megasthenes valare ഒരു സ്കോളറായിരുന്നു. സ്കോളർ മീൻസ് പണ്ഡിതനായിരുന്നു, നല്ല അറിവുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഇന്ത്യയിലെ തന്റെ എക്സ്പീരിയൻസിനെ കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. ചന്ദ്രഗുപ്ത എക്സ്പാൻഡഡ് ഹിസ് എംപയർ ടു ബീഹാർ ആൻഡ് അതർ പാർട്സ് ഓഫ് ദ ഈസ്റ്റേൺ ഗംഗാ ഡിപ്ലെ. അപ്പൊ ആദ്യം അദ്ദേഹം കോൺക്വർ ചെയ്ത ടെറിട്ടറി എന്ന് പറയുന്നത് മോഡേൺ അഫ്ഗാനിസ്ഥാൻ ആയിരുന്നു. അത് ഗ്രീക്ക് റൂളറായിട്ടുള്ള സെലൂസസ് നിക്കേതറിന്റെ കയ്യിൽ നിന്ന് മോഡേൺ അഫ്ഗാനിസ്ഥാൻ പിടിച്ചടക്കി. പിന്നീട് അദ്ദേഹം ബീഹാറും അതുപോലെ തന്നെ ഈസ്റ്റേൺ ഗംഗാ ഡിപ്ലെയിൻ ഒക്കെ അവിടെ ആക്രമിച്ച് കിടക്കി. സെൻട്രൽ ഇന്ത്യ ആൻഡ് പാർട്സ് ഓഫ് ദ ഡെക്കാൻ. ബിന്ദുസാര എക്സ്റ്റെൻഡഡ് ദ മൗര്യൻ എംപയർ സൗത്ത് വാർഡ് അപ് ടു മൈസൂർ. ബിന്ദുസാര എന്ത് ചെയ്തു? മൗര്യൻ എംപയർ പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്തു. ചന്ദ്രഗുപ്തന്റെ മകനായിട്ടുള്ള ബിന്ദുസാര ഭരണമേറ്റ സമയത്ത് അദ്ദേഹം മൗര്യൻ എംപയർ എക്സ്റ്റെൻഡ് ചെയ്ത് ഏകദേശം മൈസൂറിനടുത്ത് വരെ പിടിച്ചടക്കി. അശോകാസ് എംപയർ എക്സ്റ്റെൻഡ് റഫ്ലി ഫ്രം ഹിന്ദുക്കുഷ് ആൻഡ് ദ ഹിമാലയാസ് ഇൻ ദ നോർത്ത് ടു റിവർ പെനാർ ഇൻ ദ സൗത്ത്. അതായത് നോർത്തും സൗത്തും മുഴുവൻ ആര് പിടിച്ചടക്കി? അശോക. ഓക്കെ, ചന്ദ്രഗുപ്ത മൗര്യ, ദെൻ ബിന്ദുസാര ആൻഡ് അശോക. അപ്പൊ ദെൻ വി വാണ്ട് ടു ഡിസ്കസ് അബൌട്ട് ഹിയർ ഈസ് വൺ ഇമ്പോർട്ടൻറ്റ് റൂളർ, ദാറ്റ് ഈസ് അശോക. അപ്പൊ ദെൻ വി വാണ്ട് ടു ഡിസ്കസ് അബൌട്ട് അശോക, ദാറ്റ് ഈസ് ദ സൺ ഓഫ് ബിന്ദുസാര. ഓക്കെ, നൗ ഹിയർ we discussed about, or we want to discuss about Ashoka. Okay, that is the Bindusara's son. Okay, Emperor Ashoka is remembered as one of the greatest rulers of India. Emperor Ashoka was one of the greatest rulers of India. ഇന്ത്യയിലെ ഗ്രേറ്റസ്റ്റ് റൂളേഴ്സിൽ ഒരാളായിരുന്നു എംപറർ അശോക. ഓക്കെ, എംപറർ അശോക വൺ ഓഫ് ദ ഗ്രേറ്റസ്റ്റ് റൂളേഴ്സ് ഇന്ത്യ. ദെൻ ഹിയർ ഹിസ്റ്റോറിയൻസ് ലേൺ അബൌട്ട് അശോക ഫ്രം ഇൻസ്ക്രിപ്ഷൻസ് ഓൺ പില്ലേഴ്സ് ആൻഡ് റോക്സ് ഫൗണ്ട് ഇൻ വേരിയസ് പാർട്സ് ഓഫ് ഇന്ത്യ. ഹിസ്റ്റോറിയൻസ് ലേൺ അബൌട്ട് അശോക, ഹിസ്റ്റോറിയൻസിന് ചരിത്രകാരന്മാരെ അശോകനെ കുറിച്ച് അറിയുന്നത് പില്ലേഴ്സിൽ നിന്ന്, തൂണുകളിൽ നിന്ന്, ഇൻസ്ക്രിപ്ഷൻ അവിടെ കാർവ് ചെയ്തിട്ടുണ്ട്, കൊത്തിവെച്ചിട്ടുണ്ട് ചില കാര്യങ്ങളൊക്കെ, അതിൽ നിന്ന് അല്ലെങ്കിൽ റൈറ്റിംഗ്സിൽ നിന്ന് അദ്ദേഹത്തെ കുറിച്ചിട്ട് എഴുതപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ് അറിവ് ലഭിക്കുന്നത്. അശോക ഫ്രം ഇൻസ്ക്രിപ്ഷൻസ് ഓൺ പില്ലേഴ്സ് ആൻഡ് റോക്സ് ഫൗണ്ട് ഇൻ ദ വേരിയസ് പാർട്സ് ഓഫ് ഇന്ത്യ. ഫോർ എ ലോങ് ടൈം മോസ്റ്റ് ഓഫ് ദി ഇൻസ്ക്രിപ്ഷൻസ് കുഡ് നോട്ട് ബി റീഡ്. നീണ്ട കാലം തന്നെ ഈ ഇൻസ്ക്രിപ്ഷൻസ് കുഡ് നോട്ട് ബി റീഡ്, അല്ലെ, വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. As they were in a script that had gone out of use. എന്തുകൊണ്ടാണ് അത് റീഡ് ചെയ്യാൻ കഴിയാതിരുന്നത്? As they were in a script that had gone out of use. ആ സ്ക്രിപ്റ്റ് അന്ന് ഉപയോഗത്തിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ആർക്കും ആ ലിപി വായിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. A scholar named James Prinsep and deciphers the script and identify it as Brahmi. ജെയിംസ് പ്രിൻസെപ്പ് ഡെസിഫേർഡ്, അദ്ദേഹത്തിൻ്റെ അർത്ഥം കണ്ടെത്തി. ജെയിംസ് പ്രിൻസെപ്പ് ദ സ്ക്രിപ്റ്റ് ആൻഡ് ഐഡൻറ്റിഫൈ ഇറ്റ് ആസ് ബ്രാഹ്മി. ഇത് ഏത് ലാംഗ്വേജാണ്? ബ്രാഹ്മി ലാംഗ്വേജ് ആണെന്ന് അദ്ദേഹം കണ്ടെത്തി. ദ ഇൻസ്ക്രിപ്ഷൻസ് പ്രൊവൈഡഡ് ഇൻ വാല്യുബിൾ ഇൻഫോർമേഷൻ അബൌട്ട് ദ റൈൻ ഓഫ് എ കൈൻഡ് റൂളർ നെയ്ഡ് അശോക ആൻഡ് ദ എക്സ്റ്റെൻഡ് ഓഫ് ഹിസ് എംപയർ. ദ ഇൻസ്ക്രിപ്ഷൻസ് പ്രൊവൈഡഡ് ഇൻ വാല്യുബിൾ ഇൻഫോർമേഷൻ, അല്ലേ, ആ ഇൻസ്ക്രിപ്ഷൻസ് എന്തായാലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇൻവാലുബിൾ ഇൻഫോർമേഷൻ അബൌട്ട് ദ റൈൻ ഓഫ് എ കൈൻഡ് റൂളർ നെയ്ഡ് അശോക ആൻഡ് എക്സ്റ്റെൻഡ് ഓഫ് ഹിസ് എംപയർ.
കാലത്തുണ്ടായിരുന്ന ഒരു ഭരണാധികാരിയായിട്ടുള്ള അശോകനെ കുറിച്ചും അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തെ കുറിച്ചുള്ള അറിവ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. Then changing Ashoka's attitude towards war. But then we want to discuss about Ashoka's attitude towards war. Ashoka attacked and conquered Kalinga, that is the modern Odisha. Thousands of both sides were killed and wounded during the Kalinga war. Ashoka attacked and conquered Kalinga. Ashoka and the modern Odisha attacked. അവിടുത്തെ പ്ലേസ് ആയിരുന്നു കലിംഗ. തൗസൻഡ്സ് ഓഫ് ബോത്ത് സൈഡ് വർക്ക് ഇൻഡ് ആൻഡ് വൂണ്ടഡ് ഡ്യൂറിംഗ് ദ കലിംഗ വാർ. ഈ കലിംഗ യുദ്ധം ഭയങ്കര ഫേമസ് ആയിട്ടുള്ള യുദ്ധമായിരുന്നു ഒഡീഷ കീഴടക്കുന്നതിന് വേണ്ടിയിട്ട്. ആയിരക്കണക്കിന് ആളുകൾ രണ്ട് സാഹചര്യത്തിലും മരണമടയും വൂണ്ടഡ് മുറിവേൽക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ദ ബ്ലഡ് ഷെഡ് ആൻഡ് ദ വെയിലിംഗ് ഓഫ് വിഡോസ് ആൻഡ് ഓഫൻസ് കംപ്ലീറ്റ്ലി ചേഞ്ച്ഡ് അശോകാസ് ആറ്റിറ്റ്യൂഡ് ടുവാർഡ്സ് ദ എക്സ്പാൻഷൻ ത്രൂ വാർ. Listen, the bloodshed and the wailing of widows. ഒരു രക്തചൊരിച്ചിലിനെ അല്ലേ രക്തപ്പുഴ തന്നെ അതിലെ ഒഴുകി എന്ന് പറയും. And also there is a wailing of widows. That means അവരുടെ വിധവകളുടെ രോദനം. വെയിലിംഗ് ഓഫ് വിഡോസ് അല്ലേ ഈ വിധവകളുടെ അല്ലെ ഭർത്താവിനെ നഷ്ടപ്പെട്ട സ്ത്രീകളുടെ കരച്ചിൽ. ആൻഡ് ഓഫൻസ് അച്ഛനും അമ്മയൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള അനാഥരായിട്ടുള്ളവർ. കംപ്ലീറ്റ്ലി ചേഞ്ച്ഡ് അശോകാസ് ആറ്റിറ്റ്യൂഡ് ടുവാർഡ്സ് ദ എക്സ്പാൻഷൻ ത്രൂ വാർ. യുദ്ധം ചെയ്തിട്ട് ഇങ്ങനെ ഏരിയകൾ എക്സ്പാൻഡ് ചെയ്ത് വ്യാപിപ്പിക്കുന്നത് ആ ഒരു ആറ്റിറ്റ്യൂഡ് അദ്ദേഹത്തിൽ നിന്ന് മാറി പറഞ്ഞു. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിന് വളരെ സഹതാപം ഉണ്ടാക്കുന്ന കാഴ്ചകളായിരുന്നത്. He gave up war and adopted the path of peaceful conquest. അങ്ങനെ അദ്ദേഹം എന്താണ് വളരെ സമാധാനപരമായിട്ടുള്ള ഒരു കോൺക്വസ്റ്റിലേക്ക് എത്തിച്ചേർന്നു. He called this new policy ധർമ്മ വിജയ. അദ്ദേഹത്തിൻ്റെ പുതിയ പോളിസി ഏത് പേരിലാണ് അറിയപ്പെട്ടത്? ധർമ്മ വിജയ എന്നായിരുന്നു. ധർമ്മ വിജയ. He adopted new policy that is called ധർമ്മ വിജയ. ഓക്കെ. Then അശോകാസ് ധർമ്മ. That's why then we want to discuss about Ashoka's Dhamma. The word Dhamma was derived from the Sanskrit word Dharma. Alle Sanskrit word aitulla dharma il ninnana Dhamma enna word derive cheyittulla. Listen, it meaning religious duty. Endana dharma ennu parayittundengil religious duty aanu alle madhamaravaattulla oru uttaravadam. Ashoka's Dhamma was deeply influenced by Buddhism. And was based on tolerance, non-violence, and respect for elders. Ashoka's Dhamma was deeply influenced by Buddhism. Adhathe valare aalathil thanne swadhinichittulladana Buddhism. What are mainly included? It based on tolerance. Tolerance ennella sahikkanulla kazhivu, sahishnuta. Then non-violence, ahimsa. And here respect for elders. മുതിർന്നവരെ ബഹുമാനിക്കുക അല്ലേ. മൂന്ന് കാര്യങ്ങളാണ്, ടോളറൻസ്, ദെൻ നോൺ വയലൻസ് ആൻഡ് റെസ്പെക്ട് ഫോർ എൽഡേഴ്സ്. ഇറ്റ്സ് മെയിൻ പ്രിൻസിപ്പിൾസ് വേർ. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾസ്. വാട്ട് ഇസ് ദ മീനിങ് ഓഫ് പ്രിൻസിപ്പിൾ? പ്രിൻസിപ്പിൾ മീൻസ് തത്വങ്ങൾ. പീപ്പിൾ ഷുഡ് ലിവ് ഇൻ പീസ് ആൻഡ് ഹാർമണി അല്ലേ. ജനങ്ങൾ എന്താണ് സമാധാനപൂർവ്വം ജീവിക്കണം. They should show respect and tolerance to all irrespective of caste, creed and religion. മതത്തിന്റെയോ ജാതിയുടെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ പേരിൽ ഒരു വ്യത്യാസം ഉണ്ടാകരുത്. എല്ലാവരും വളരെ സമാധാനപരമായിട്ട് യാതൊരുവിധ വേർതിരിവില്ലാതെ ജീവിക്കണം. They should respect their elders. പിന്നെന്താ മറ്റൊന്ന് പറഞ്ഞത്? They should respect their elders. മുതിർന്ന ആളുകളെ റെസ്പെക്ട് ചെയ്യണം. They should respect their elders. Okay, what is the next one? The master should be kind to their servants. യജമാനന്മാർക്ക് അവരുടെ സെർവൻസിനോട് അല്ലേ തനിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആ ജോലിക്കാരോട് എന്തുണ്ടായിരിക്കണം? ദയവുണ്ടായിരിക്കണം. People should follow ahimsa and not kill any living being. People should follow ahimsa, that means non-violence. മറ്റുള്ളവരെ ഉപദ്രവിക്കണം. ഒരു ലിവിംഗ് ബീങ്ങിനെ, ഒരു ലിവിംഗ് ഫോമിനെ യാതൊരു വിധത്തിലും ഉപദ്രവിക്കുന്നു. ദീസ് ആർ ദ ഇമ്പോർട്ടൻറ്റ് പ്രിൻസിപ്പിൾസ്.
Ashoka practiced Dhamma in his own life and in ruling his kingdom. He discontinued warfare and undertook many welfare measures. അദ്ദേഹം എന്താണ് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത്? വാർഫെയറും അതോടൊപ്പം തന്നെ മെനി വെൽഫെയർ മെഷേഴ്സ്, അല്ലേ, ഒരുപാട് ക്ഷേമത്തിനുള്ള മെഷേഴ്സും അദ്ദേഹം സ്വീകരിച്ചിരുന്നു. നെക്സ്റ്റ് വൺ, അതായത് അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള യുദ്ധത്തിലൊക്കെ അദ്ദേഹം തന്നെ കോമ്പൻസേഷനൊക്കെ നൽകിയിരുന്നു. ആർക്കൊക്കെയാണോ നഷ്ടം സംഭവിച്ചിട്ടുള്ളത് അവർക്ക് വേണ്ടിയിട്ട്. നെക്സ്റ്റ് വൺ, എഫേർട്ട് ടു സ്പ്രെഡ് ദമ്മ. ഇനി എങ്ങനെയാണ് അദ്ദേഹം ഈ ദമ്മ സ്പ്രെഡ് ചെയ്തത്, പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ശ്രമങ്ങളാണ് എടുത്തിട്ടുള്ളത്? Ashoka issued an edict that gives royal orders to spread the message of Dhamma. അദ്ദേഹം the message of Dhamma അത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം റോയൽ ഓർഡേഴ്സ്, അല്ലേ, അതായത് എഡിക്റ്റുകൾ. Here is he used some royal orders. That is the edict. To spread the message of Dhamma. He had his edict engraved on pillars and rocks. അദ്ദേഹം ഈ റോയൽ ഓർഡർ, അല്ലെ, കൊട്ടാരത്തിൽ നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയ ശാസനങ്ങൾ, അപ്പോൾ അദ്ദേഹം എന്താണ് പില്ലറുകളിലൊക്കെ ഇങ്ങനെ ഇൻസ്ക്രൈബ് ചെയ്ത് വെച്ചിരുന്നു, കൊത്തി വെച്ചിരുന്നു, അവർ എൻഗ്രേവ് ചെയ്തു. ആൻഡ് സെറ്റ് ഇൻ പബ്ലിക് പ്ലേസസ് ഓൾ ഓവർ ദ എംപയർ. പബ്ലിക് പ്ലേസസ്, അല്ലെ, എംപയറിലെ പൊതുസ്ഥലങ്ങളിലൊക്കെ ജനങ്ങൾക്ക് വായിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇത് എക്സ്പ്രസ് ചെയ്തു. The edict was written in local script. എല്ലാ ആളുകൾക്കും മനസ്സിലാവുന്ന ലാംഗ്വേജ് ആയിരുന്നു യൂസ് ചെയ്തിട്ടുണ്ട്. മോസ്റ്റ് ഓഫ് ദം വേർ റിട്ടൺ ഇൻ പ്രാകൃത്. അതിൽ കൂടുതലും റിട്ടൺ ചെയ്തത് പ്രാകൃത ലാംഗ്വേജിലായിരുന്നു. യൂസിങ് ദ ബ്രാഹ്മി സ്ക്രിപ്റ്റ്. അതിനുവേണ്ടി അദ്ദേഹം യൂസ് ചെയ്തത് ഏത് സ്ക്രിപ്റ്റ് ആയിരുന്നു? ബ്രാഹ്മി സ്ക്രിപ്റ്റ്. ഇൻ ഹിസ് എഡിക്ട് അശോക അഡ്രസ്ഡ് ഹിംസെൽഫ് ആസ് ദ ഫാദർ ഓഫ് ഹിസ് പീപ്പിൾ. അദ്ദേഹം സ്വയം പറഞ്ഞു നിങ്ങളുടെ രക്ഷകർത്താവായിരുന്നു, അല്ലേ, ഫാദർ ഓഫ് ഹിസ് പീപ്പിൾ, അല്ലേ, നിങ്ങളുടെ എന്താണ് പറയേണ്ടത്, ഹെഡായിട്ട് ഞാനാണ് എന്നുള്ളത്, പിതാവിന് തുല്യമായിട്ട്. അശോക ഹിംസെൽഫ് ടൂർഡ് ദ കിങ്ഡം ടു സ്പ്രെഡ് ദ മെസ്സേജ് ഓഫ് ദമ്മ. അദ്ദേഹം സ്വന്തമായിട്ട് സഞ്ചാരം നടത്തി, ടൂർ ചെയ്തു. എന്തിനു വേണ്ടിയിട്ടാണ്? സ്പ്രെഡ് ദ ദമ്മ, ധർമ്മം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി. അശോക അപ്പോയിന്റഡ് സ്പെഷ്യൽ ഓഫീസേഴ്സ് കാർഡ് ദമ്മ മഹാമാത്രാസ് ടു ഇന്റർപ്രിറ്റ് ആൻഡ് ക്യാരി ഔട്ട് ദ റോയൽ ഓർഡേഴ്സ്. അശോക അപ്പോയിന്റഡ് സ്പെഷ്യൽ ഓഫീസേഴ്സ്, അദ്ദേഹം എന്താണ് പ്രത്യേകമായിട്ടുള്ള ഓഫീസേഴ്സിനെ അപ്പോയിന്റ് ചെയ്ത്, എന്തിനു വേണ്ടിയിട്ടാണ്? ധർമ്മ മഹാമാത്രാസ് ടു ഇന്റർപ്രിറ്റ് ആൻഡ് ക്യാരി ഔട്ട് റോയൽ ഓർഡേഴ്സ്, അല്ലേ. ഈ കൊട്ടാരത്തിൽ നിന്നുള്ള ഇത്തരം ഓർഡറുകൾ, അല്ലെ, അദ്ദേഹത്തിൻ്റെ ഈ മെസ്സേജസ് അതൊക്കെ സ്പ്രെഡ് ഔട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ദെൻ വി വാണ്ട് ടു ഡിസ്കസ് അബൌട്ട് ബുദ്ധിസ്റ്റ് കൗൺസിൽ ആൻഡ് ഫോറിൻ മിഷൻ. വാട്ട് ഇസ് ദ നെക്സ്റ്റ് ടോപ്പിക്? ബുദ്ധിസ്റ്റ് കൗൺസിൽ ആൻഡ് ഫോറിൻ മിഷൻ. To settle differences in the interpretation of the Buddhist teaching, Ashoka convened a Buddhist council at Pataliputra. Ashoka endeyidu convene cheythu oru Buddhist council evide Pataliputra. After the council, Ashoka sent missionaries not only to different parts of India but also to foreign lands like Greece, Syria, Central Asia and Sri Lanka. After the council, Ashoka sent missionaries. Adeham ബുദ്ധിസ്റ്റ് കൗൺസില് പാടലിപുത്രയിൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മിഷണറീസിനെ, മതം പ്രചരിപ്പിക്കുന്ന ആളുകളെയാണ് നമ്മൾ മിഷണറീസ് എന്ന് പറയുന്നത്, ആ മതം പ്രചരണ പ്രവർത്തകരെ മറ്റുള്ള രാജ്യങ്ങളിലേക്ക്, ഓക്കെ, വിദേശ രാജ്യങ്ങളിലേക്ക് വരെ സെൻഡ് ചെയ്തു. ഓക്കെ, ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് ഇന്ത്യ ബട്ട് ഓൾസോ ദ ഫോറിൻ ലാൻഡ് ലൈക് ഗ്രീസ്, സിറിയ, സെൻട്രൽ ഏഷ്യ ആൻഡ് ശ്രീലങ്ക. ദെൻ ദ മിഷൻ ഓഫ് ശ്രീലങ്ക വാസ് ലെഡ് ബൈ അശോക സൺ മഹേന്ദ്ര ആൻഡ് ഡോട്ടർ സംഗമിത്ര. ദ മിഷൻ ടു ശ്രീലങ്ക വാസ് ലെഡ് ബൈ, അല്ലേ, ശ്രീലങ്കയിലേക്കുള്ള മിഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത് അശോകൻ്റെ മകനായിട്ടുള്ള മഹേന്ദ്ര, മകള് സംഘമിത്രയാണ്. അശോക ചക്രവർത്തിയുടെ, എംപറർ അശോക, അദ്ദേഹത്തിൻ്റെ മകനും മകളും ആയിരുന്നു ശ്രീലങ്കയിലേക്ക് പോയത്. ദീസ് മിഷൻ സ്പ്രെഡ് ദ ടീച്ചിങ്സ് ഓഫ് ദ ബുദ്ധ ബിയോണ്ട് ദ ബോർഡർ ഓഫ് ഇന്ത്യ. അങ്ങനെ ആ മിഷനിലൂടെ ദ ടീച്ചിങ്സ് ഓഫ് ബുദ്ധ, ബുദ്ധൻ്റെ ടീച്ചിങ്സ് എവിടെ എത്തിച്ചേർന്നു? ബിയോണ്ട് ദ ഇന്ത്യ, അല്ലെങ്കിൽ ബോർഡർ, ബിയോണ്ട് ദ ബോർഡർ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ അതിർത്തിക്കപ്പുറം വരെ എത്തിക്കാൻ കഴിഞ്ഞു. കാരണം ബുദ്ധിസത്തിലെ മെയിൻ ടീച്ചിങ്സൊക്കെ ആരെ ആക്സെപ്റ്റ് ചെയ്തിരുന്നു? അശോകൻ ആക്സെപ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ബുദ്ധിസം, അല്ലെങ്കിൽ ആ റിലീജിയസ് ഫെയ്ത്ത് സ്പ്രെഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം മിഷണറി പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്തു. അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ മകനെയും മകളെയൊക്കെ
ശ്രീലങ്കയിലേക്ക് സെൻഡ് ചെയ്തിരുന്നു. ഓക്കെ, ലെസൺ ടുഡേ ഹിയർ വി ഡിസ്കസ്ഡ് ദാറ്റ് ഈസ് ദ മൗര്യൻ എംപയർ, എസ്പെഷ്യലി ദർ ഈസ് ത്രീ എംപറർ, ദാറ്റ് ഈസ് ചന്ദ്രഗുപ്ത മൗര്യ, ബിന്ദുസാര ആൻഡ് ഹിസ് സൺ അശോക. ഓക്കെ, ചന്ദ്രഗുപ്ത മൗര്യ then we discuss about Bindusara and also Bindusara's son Ashoka the great, like Alexander the Great, Ashoka also the great personality. What are the changes, what are the main principles, how we effort to spread the Dhamma and Buddhist council and foreign mission, and so many important topics we understood from this topic. All of you should read your textbook very carefully and also want to find the important points from this topic. Okay, to be continued on next class. Thank you, children.